ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ പടി കയറിക്കൊണ്ടിരുന്നപ്പോഴേ പെട്ടെന്ന് എൻ്റെ മുട്ടിന്നൊരു സൗണ്ട് വരാൻ തുടങ്ങി, ഇങ്ങനെ ടക്ക് ടക്ക് ടക്ക്. അപ്പം ഞാൻ തന്നെ അങ്ങ് ഒരു പ്രാവശ്യം അങ്ങ് ആലോചിച്ചു, ഓ ഇത് വല്ലാത്തൊരു സൗണ്ട് ആണല്ലോ. അപ്പോഴാണ് എൻ്റെ മൈൻഡിൽ എൻ്റെ ഒരു പേഷ്യൻ്റ് ചോദിച്ച ചോദ്യം വന്നു, ഡോക്ടർ ഞാൻ പെട്ടെന്ന് ഇരുന്ന് എണീക്കുമ്പോഴോ ഇല്ലെങ്കിൽ ചില പൊസിഷനിൽ എൻ്റെ മുട്ടിന് സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ ഇതൊരു രോഗത്തിൻ്റെ ലക്ഷണമാണോ? അല്ല, വാദത്തിൻ്റെ പ്രശ്നം തുടങ്ങിയ ഡോക്ടർ, എൻ്റെ പ്രായം 25 ആയതേ ഉള്ളൂ, ഇല്ല ഇത് എന്തെങ്കിലും ചെയ്ത് എനിക്ക് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുമോ എന്ന് പറഞ്ഞ് ഈ ഡൗട്ട്സ് എൻ്റെ പേഷ്യൻ്റെ മൈൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കണം, കാരണം നിങ്ങളുടെ മൈൻഡിൽ ഈ സംശയം ഉണ്ടെങ്കിൽ അത് തീർക്കണ്ടേ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹോമിയോപ്പത്തിക് കെയർ, വി കെയർ ഫോർ യു. എൻ്റെ പേര് ഡോക്ടർ ജ്യോതി കണ്ണൻ. ഈ മുട്ടിന്ന് നമ്മൾ ചിലപ്പം ഈ പടി കയറുമ്പോഴോ ഇല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് ആണെങ്കിൽ നമ്മൾ ഇരുന്ന് എണീക്കുമ്പോഴോ അല്ലെങ്കിൽ ചെയറിൽ തന്നെ നമ്മൾ പെട്ടെന്ന് കുറേ നേരം ഇരുന്ന് എണീക്കുമ്പോഴോ ടക്ക് ടക്ക് സൗണ്ട് കേൾക്കും. രണ്ട് മുട്ടിന്നും കേൾക്കുന്നുമില്ല, ചിലപ്പോൾ ഒരു മുട്ട് മാത്രമായിരിക്കും ഈ സൗണ്ട് ഉണ്ടാക്കണം. അപ്പം നമ്മൾ പേടിച്ചു പോകും, അയ്യോ ദൈവം ഈ മുട്ട് പോയോ, പ്രായമായോ? നമ്മൾ ആകെ 30 വയസ്സായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ കാരണം എന്ത്? അപ്പം നമ്മൾ ആദ്യം നമ്മുടെ ശരീരത്തിൻ്റെ കുറിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ നടക്കുന്നത് കാല് കൊണ്ടാണ്, അതുകൊണ്ട് ഈ കാലിലുള്ള 2 എൽ തമ്മിൽ ഉറയാതെ ഇരിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മൾ ശരീരത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് കാർട്ടിലേജ്. ഇപ്പം ഈ എല്ലുകൾ തമ്മിൽ ഉറയാതെ ഇരിക്കാനും ഒരു ഷോക്ക് അബ്സോർബർ പോലെ നമ്മൾ കാല് പെട്ടെന്ന് അങ്ങ് ഇരുന്ന് എണീക്കുമ്പോഴോ ഒരു കുഷൻ പോലെയാണ് ഈ കാർട്ടിലേജിന്റെ ജോലിയാണ് ഈ കുഷനിങ്. അതേസമയം എന്തെങ്കിലും കാരണം കൊണ്ട് ഈ കാർട്ടിലേജ് ഇതിൻ്റെ സർഫേസ് റഫായി ഇല്ലെങ്കിൽ ഇത് ഉറഞ്ഞു പോയാൽ പിന്നെ ഈ കാലിൻ്റെ എല്ലിൻ്റെ ഗതി എന്തായിരിക്കും? തമ്മിൽ ഇടിക്കാതെ ഇരിക്കുമോ? ഷുവർ അല്ലേ? അപ്പൊ ഈ സൗണ്ട് കേൾക്കാനുള്ള മെയിൻ കാരണം നമ്മൾ കാലിൻ്റെ കാർട്ടിലേജിന്റെ ഈ കാർട്ടിലേജ് സർഫേസ് റഫ് ആവുമ്പോഴാണ് നമ്മൾ ഈ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ ഒരു കാലിൽ മാത്രം എന്താണ് ഈ സൗണ്ട് വരുന്നത്? കാരണം നമ്മൾ ചിലപ്പോൾ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ നമ്മൾ കൂടുതൽ സപ്പോർട്ട് കൊടുക്കണം അല്ലെങ്കിൽ ബലം കൊടുക്കുന്നത് ഒരു കാലിലായിരിക്കും, അതുകൊണ്ട് ആ കാലായിരിക്കും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത്. അപ്പൊ ഇതൊരു രോഗത്തിന്റെ ലക്ഷണമാണോ, നാളെ എനിക്ക് വാദത്തിന്റെ പ്രശ്നം വരുമോ എന്ന് പറഞ്ഞ ഒരു സംശയമാണെങ്കിൽ തീർച്ചയായും വരാം. അതിൻ്റെ അർത്ഥം ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വാദമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട. ഇപ്പൊ ഈ സൗണ്ടിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേദനയോ ഇല്ലെങ്കിൽ ആ ഭാഗത്തിലെ നീരോ ഇല്ലെങ്കിൽ നമ്മൾ തൊട്ട് നോക്കുമ്പം ആ ഭാഗം നല്ല അങ്ങ് ചമന്ന് ചൂടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് ഡോക്ടറെ അടുത്ത് കാണിക്കണം. കാരണം അതിൻ്റെ അർത്ഥം നമ്മൾ കാലുമുട്ട് തീർച്ചയായും എഫക്റ്റഡ് ആയിട്ടുണ്ട്. അത് ഓസ്റ്റിയോആർത്രൈറ്റിസോ വേറെ എന്തെങ്കിലും ആർത്രൈറ്റിസിന്റെ ലക്ഷണമാവാം. പക്ഷെ അത് ഒന്നും ഇല്ലെങ്കിൽ, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സൗണ്ട് നമുക്ക് അങ്ങ് പെട്ടെന്ന് അങ്ങ് മാറി കിട്ടുമോ എന്ന് പറഞ്ഞ സംശയം വന്നിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ട് മാറി കിട്ടും. അതെങ്ങനെ? ഏറ്റവും സിമ്പിൾ ആണ്. ഈ സൗണ്ട് വരാനുള്ള മെയിൻ കാരണം കാർട്ടിലേജിന്റെ ഡാമേജ് ആണെങ്കിലും നമ്മൾ കാലിന്റെ ബോൺസ് സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ, മസിൽസ് സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൗണ്ട് തന്നെത്താനെ അങ്ങ് പോകും. ഫോർ എക്സാമ്പിൾ, നടന്നാൽ നമ്മൾ നന്നായിട്ട് നടക്കുവാണെങ്കിൽ, വാക്കിംഗ്, ബൈക്കിംഗ് ഇല്ലെങ്കിൽ സൈക്ലിംഗ്, പിന്നെ സ്വിമ്മിങ്, ഈ 3 എക്സസൈസ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ തുടയുടെ മസിൽസ് അങ്ങ് സ്ട്രെങ്തൻ ആവും. അപ്പൊ ഈ സൗണ്ട് പറഞ്ഞ താനേ അങ്ങ് നിൽക്കും. അപ്പൊ ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇതിന്ന് അങ്ങ് മാറ്റിയെടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ നമുക്കതിന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും കൂടെ പറഞ്ഞു തരാം. തീർച്ചയായും. ഇപ്പൊ omega-3 ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിച്ചാൽ അത് ഒരുപാട് നല്ലതാ കാർട്ടിലേജിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ. അപ്പൊ omega-3 ഫാറ്റി ആസിഡ്സ് എന്ന് പറഞ്ഞാൽ എന്ത് ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചാള, മത്തി, പിന്നെ ചൂര, ഇതൊക്കെ നമ്മൾ കഴിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ കാർട്ടിലേജ് സ്ട്രെങ്തൻ ആവും. അപ്പൊ ഞാൻ വെജ് ആണെന്ന് പറഞ്ഞാൽ ഫ്ലാക്സീഡ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഡയറ്റിൽ അങ്ങ് ആഡ് ചെയ്താൽ മതി. അതല്ലാതെ നമ്മൾ സീഡ്സും നട്ട്സും നമ്മൾ ധാരാളം കഴിക്കണം. നട്ട്സ് എന്ന് പറയുമ്പോൾ കാഷ്യൂ മാത്രം ആലോചിക്കല്ലേ, ആൽമണ്ടും വാൾനട്ടും പല നട്ട്സും ഉണ്ട്, പംകിൻ സീഡ്സ്, അങ്ങനെ പല സീഡ്സും നട്ട്സും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ബോഡിക്ക് കാർട്ടിലേജിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ മഞ്ഞളും കൂടെ ആഡ് ചെയ്യണം, അതും നല്ലതാണ്. അതേസമയം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ഫുഡ് എന്ന് പറയുമ്പം ഗ്രീൻ ടീ, അതല്ലാതെ സവാള, അതേ ഓനിയൻ, പിന്നെ ഗാർലിക്, അത് വെളുത്തുള്ളി, ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയാൽ നമ്മൾ കാർട്ടിലേജും
സ്ട്രെങ്തൻ ചെയ്യാൻ അത് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇന്ന് ഈ സൗണ്ട് കേട്ടാൽ പേടിക്കേണ്ട, എന്തൊക്കെ ചെയ്യണം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കണോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫ്രണ്ട്സ്. ഇനി ഇതേപോലെ കുറേ ബ്രെയിൻ സ്റ്റോമിങ് ഐഡിയാസ് ആയിട്ട് നിങ്ങളുടെ മുമ്പ് ഇനി വരാം. ബൈ.